हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് അധ്യായം 6 ധ്യാനയോഗം, 6ാമത്തെ അധ്യായമാണ് ഇന്ന് തുടങ്ങുന്നത്. ധ്യാനയോഗം 6ാമത്തെ അധ്യായം. അപ്പൊ ഇന്നലെ 5ാമത്തെ അധ്യായം കൃഷ്ണാവബോധത്തിൽ കർമ്മയോഗം, കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം നമ്മൾ കണ്ടു. ഭഗവാൻ അധ്യായത്തിൽ ലാസ്റ്റ് എന്താ പറയുന്നത്? ഭഗവാൻ എങ്ങനെയുള്ള വ്യക്തിക്കാണ് ഭൗതികമായ ക്ലേശങ്ങളെല്ലാം ഒഴിഞ്ഞ് ശാന്തി നേടാൻ സാധിക്കാന്ന് ഭഗവാൻ പറഞ്ഞു അല്ലെ. എങ്ങനെയാണ് പറഞ്ഞത്? യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവാണ് ഭഗവാൻ. ദേവന്മാരുടെയും സർവ ജീവികളുടെയും അധിപനാണ് ഭഗവാൻ. എല്ലാവരുടെയും സുഹൃത്തും അഭ്യുതകാംക്ഷിയാണ് ഭഗവാൻ. അങ്ങനെ ഭഗവാനെ മനസ്സിലാക്കുന്നവർക്ക് എന്ത് സാധിക്കും? ഭൗതികമായ ക്ലേശങ്ങളെല്ലാം ഒഴിഞ്ഞ് ശാന്തി നേടാൻ സാധിക്കുന്നു. നമ്മൾ ഇന്നലെ 5ാമത്തെ അധ്യായത്തിന്റെ ലാസ്റ്റ് ഭാഗത്തിൽ പറഞ്ഞു. മാതാജി ഇതൊന്ന് ലീവ് ആക്കിയേക്കണേ, ഇതാവുന്നില്ല. മാതാജി ലെഫ്റ്റ് ആവണം. മാതാജി ആവുന്നില്ല. മാതാജി അവിടെയാണെന്ന് തോന്നുന്നു. ഹരേ കൃഷ്ണ. പിന്നെ അധ്യായം 6 ധ്യാനയോഗം, അഷ്ടാംഗയോഗ പദ്ധതിയെ കുറിച്ചാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. അത് ഇവിടെ നോക്കാം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശീല പ്രഭുപാദ് കി ജയ്. ഇതിന് 6 ഭാഗങ്ങളാക്കിയിട്ടാണ് ഈ അധ്യായത്തിനെ തിരിച്ചിരിക്കുന്നത്. ഒന്നാമത്തത് 1 മുതൽ 4 വരെയുള്ള ഭാഗത്തിൽ നിസ്സംഗതയിലൂടെ യോഗത്തിൽ മുന്നേറുന്നതിനെ കുറിച്ചും, 5 മുതൽ 9 വരെ യോഗാരൂഢൻ, നിസ്സംഗതയോടെ പ്രവർത്തിക്കുക. 10 മുതൽ 32 വരെ യോഗ പരിശീലനത്തിന്റെ ഘട്ടങ്ങളെ കുറിച്ച്, 33 മുതൽ 36 വരെ പ്രക്ഷുബ്ധമായ മനസ്സിനെ നിയന്ത്രിക്കേണ്ടതിന്റെ ആവശ്യകതയെ കുറിച്ചും, 37 മുതൽ 45 വരെ വിജയിക്കാത്ത യോഗിയുടെ ലക്ഷ്യസ്ഥാനം, 46 മുതൽ 46-47 ശ്ലോകത്തിലെ ഏറ്റവും ഉത്തമനായിട്ടുള്ള യോഗിയെ കുറിച്ചും, അങ്ങനെ 6 ഭാഗങ്ങളാക്കിയിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ ഭാഗം നിസ്സംഗതയിലൂടെ യോഗയില് മുന്നേറാം. ശ്രീ ഭഗവാനുവാച. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച. അനാശ്രിതാ കർമ്മ ഫലം കാര്യം കർമ്മ കരോതി യഃ സ സന്യാസീ ച യോഗീ ച നാനിരഗ്നിർന ചാക്രിയഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ആളാണ് സന്യാസി. അയാളാണ് യഥാർത്ഥ യോഗിയും, അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ അല്ല. ഇവിടെ പറയുന്നത് കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ ധാർമ്മികമായിട്ടുള്ള ഒരു ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന വ്യക്തിയാണ് ആര്? സന്യാസി. അപ്പൊ ആ വ്യക്തിക്ക് എന്തില്ല? കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ല, ധാർമ്മികമായിട്ടുള്ള ഒരു ബാധ്യത. അങ്ങനെ കർമ്മം ചെയ്യുന്ന വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? സന്യാസി എന്ന് പറയാം. അയാളാണ് ആര്? യഥാർത്ഥ യോഗി. അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവൻ അല്ലെങ്കിൽ കടമ നിർവഹിക്കാത്തവനല്ല. അപ്പൊ സന്യാസികൾ ചെയ്യേണ്ട ദിനചര്യകള് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉപേക്ഷിച്ചവനോ അല്ലെങ്കിൽ സ്വന്തം കടമകൾ നിർവഹിക്കാത്തവനോ ആരല്ല? യോഗിയോ സന്യാസിയോ അല്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. അഷ്ടാംഗ യോഗചര്യ ഈ അധ്യായത്തിൽ പ്രതിപാദിക്കുന്നുണ്ടെങ്കിലും കർമ്മയോഗം, അതായത് കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന കർമ്മം താരതമ്യേന വിശിഷ്ടമെന്ന് ഭഗവാൻ ഉദ്ബോധിപ്പിക്കുന്നു. അപ്പൊ ഭഗവാൻ പറയുന്നത് ഈ അധ്യായത്തിൽ പറയുന്നുണ്ട് അഷ്ടാംഗ യോഗ പദ്ധതിയെ കുറിച്ച്. പക്ഷെ എന്നിരുന്നാലും കർമ്മയോഗം തന്നെയാണ്, അതായത് കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുക, അത് തന്നെയാണ് ഏറ്റവും ശ്രേഷ്ഠമായതെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട്. ചിലപ്പോൾ സന്യാസികൾ ഭൗതിക കർത്തവ്യങ്ങളിൽ നിന്ന് വിമുക്തരാണെന്നും തെറ്റിദ്ധാരണ മൂലം അഗ്നിഹോത്രാദി കർമ്മങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാറുണ്ട്. വാസ്തവത്തിൽ അവ്യക്തിഗത ബ്രഹ്മത്തോടുള്ള ലയനത്തെ ലക്ഷ്യമാക്കുന്നത് കൊണ്ടാണ് അവർ സ്വാർത്ഥ താല്പര്യരാണ്. അപ്പോ ചിലപ്പോൾ സന്യാസികള് ഭൗതിക കർത്തവ്യങ്ങളിൽ നിന്ന് വിമുക്തരാണെന്ന തെറ്റിദ്ധാരണ മൂലം, അപ്പൊ സന്യാസികളുടെ ധാരണ എന്താണ്? ഭൗതികമായ കർത്തവ്യങ്ങളില് അവർക്ക് എന്ത് വിമുക്തരാണ്, അവർക്ക് അതില്
അതവർക്ക് ചെയ്യേണ്ടത് ആവശ്യമില്ല എന്നുള്ളൊരു തെറ്റിദ്ധാരണ മൂലം അവരെന്ത് ചെയ്യും? അഗ്നിഹോത്രാദി കർമ്മങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിൽക്കും. അവർ ചെയ്യേണ്ടതായിട്ടുള്ള ഡെയിലി ചെയ്യേണ്ടതായിട്ടുള്ള ഇത്തരത്തിലുള്ള കർമ്മങ്ങളിൽ നിന്നെല്ലാം അവർ ഒഴിഞ്ഞു നിൽക്കും. വാസ്തവത്തില് അവ്യക്തിഗത ബ്രഹ്മത്തോടുള്ള ലയനത്തെ ലക്ഷ്യമാക്കുന്നത് കൊണ്ട് അവർ സ്വാർത്ഥ താല്പര്യരാണ്. ശരിക്കും അവരെന്താണ്? ഈ അവ്യക്തിഗതമായ ബ്രഹ്മത്തെ, ഭഗവാന്റെ ആ ബ്രഹ്മജ്യോതിയെ ലക്ഷ്യമാക്കുന്നത് കൊണ്ട് അവർ എങ്ങനെയാണ്? സ്വാർത്ഥ താല്പര്യരാണ്. സന്യാസാമിതി പ്രാഹുർ യോഗം താം വിദ്ധി സ്വണ്ഡവ നാഹ്യ സംന്യസ്ത സങ്കൽപ്പോ യോഗി ഭവതി കശ്ചന. പരിത്യാഗം എന്ന് പറയുന്നത് യോഗം തന്നെയാണെന്ന് നീ അറിയണം. യോഗം എന്നാൽ പരമപുരുഷനുമായി ബന്ധം സ്ഥാപിക്കുക എന്നതാണ്. പാണ്ഡുപുത്ര, ഇന്ദ്രിയ സുഖങ്ങളിലുള്ള തൃഷ്ണ ഉപേക്ഷിക്കാതെ ആർക്കും ഒരിക്കലും യോഗിയാവാനാൻ സാധിക്കില്ല. അപ്പൊ പരിത്യാഗം എന്ന് പറഞ്ഞാൽ എന്ത് തന്നെയാണ്? യോഗം തന്നെയാണെന്നാ പറയണം. അപ്പൊ പരിത്യജിക്കുക എന്ന് പറയുമ്പോ പരിത്യാഗം ഉണ്ടാവാന്ന്, അതായത് ഇപ്പൊ നമുക്ക് ഭൗതികമായ കാര്യങ്ങളിൽ നിന്ന് നമുക്ക് മോചനം ഉണ്ടാവും, അല്ലെങ്കിൽ നമുക്ക് അതിനോട് വിരക്തി ഉണ്ടാകുമ്പോ സ്വാഭാവികമായിട്ട് നമുക്ക് ആരോട് ആസക്തി ഉണ്ടാവും? ഭഗവാനോട് ആസക്തി ഉണ്ടാവും. അപ്പൊ പരിത്യാഗം എന്ന് പറഞ്ഞാൽ ശരിക്കും യോഗം തന്നെയാണ്. കാരണം യോഗം എന്ന് വെച്ചാൽ എന്താണ്? ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുകയാണ്. അപ്പൊ ഇപ്പുറത്ത് നമുക്ക് വിരക്തി വരുമ്പോ ഇപ്പുറത്തേക്ക് നമുക്ക് എന്ത് വരും? ആസക്തി ഉണ്ടാകും. ഇവിടെ പറയുന്നത്, പാണ്ഡുപുത്ര, ഇന്ദ്രിയ സുഖങ്ങളിലുള്ള തൃഷ്ണ ഉപേക്ഷിക്കാതെ ആർക്കും ആരാകാൻ സാധിക്കില്ല? യോഗിയാവാനായിട്ട് ആർക്കും സാധിക്കില്ല. അപ്പൊ ഭക്തിയോഗം, അഷ്ടാംഗയോഗം. ഭക്തിയോഗം എന്ന് വെച്ചാൽ എന്താണ്? കൃഷ്ണനോട് ആസക്തിയോട് കൂടി പ്രവർത്തിക്കാനും അങ്ങനെ മനസ്സിനെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നതാണ് എന്ത്? ഭക്തിയോഗം. ആസക്തി ആരോടാണ്? ഭഗവാനോടാണ്. അങ്ങനെ ഭഗവാനോട് ആസക്തിയോട് കൂടി പ്രവർത്തിക്കുന്നു, മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും അതനുസരിച്ച് നിയന്ത്രിക്കാൻ സാധിക്കുന്നു. അഷ്ടാംഗയോഗ ആണെങ്കിലോ, സെക്കൻഡ്, ഹരേ കൃഷ്ണ. അപ്പൊ അഷ്ടാംഗയോഗ എന്ന് വെച്ചാൽ എന്താണ്? കർമ്മങ്ങളുടെ ഫലങ്ങളോടുള്ള ആസക്തി ഉപേക്ഷിക്കാനായിട്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നു, മനസ്സിനെ ഉള്ളിൽ കേന്ദ്രീകരിക്കുക. അപ്പൊ ഇവിടെ നമ്മള് ഭക്തിയോഗത്തിൽ നമ്മൾ എന്താ ചെയ്യുന്നത്? ഭഗവാനോടുള്ള ആസക്തിയോടെ പ്രവർത്തിക്കുമ്പോൾ നമ്മൾ ഇന്ദ്രിയങ്ങളെ മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കും, കൃഷ്ണാവബോധത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. അഷ്ടാംഗ യോഗത്തില് കർമ്മങ്ങളുടെ ഫലങ്ങളോടുള്ള ആസക്തി ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കും, മനസ്സിനെ കേന്ദ്രീകരിച്ചുകൊണ്ട്. അപ്പൊ മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ടും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചുകൊണ്ടും എന്ത് ചെയ്യാണ്? കർമ്മത്തിന്റെ ഫലങ്ങളോടുള്ള ആസക്തി നമ്മൾ ഉപേക്ഷിക്കുകയാണ്. എന്തില്? അഷ്ടാംഗ യോഗയില്. ആര് രുക്ഷോർമുനേർ യോഗം കർമ്മ കാരണമുച്യത്തെ യോഗാരൂഢസ്യ തസ്സൈവ ശമാകാരണമുച്യത്തെ. അഷ്ടാംഗ യോഗ പദ്ധതിയിൽ പ്രാരംഭകനായ സാധകന് കർമ്മമത്രേ മാർഗം. യോഗ സിദ്ധിയാൽ ഉയർന്നവനാകട്ടെ എല്ലാ ഭൗതിക പ്രവർത്തനങ്ങളുടെയും നിരോധനമാണ് ഉപായം. അഷ്ടാംഗ യോഗ പദ്ധതിയിൽ പ്രാരംഭകനായിട്ടുള്ള ഒരു സാധകൻ, ആ വ്യക്തിക്ക് എന്താണ്? കർമ്മമാണ് ആ വ്യക്തിയുടെ മാർഗം എന്ന് പറയുന്നത്, കർമ്മമാണ്. പക്ഷെ യോഗാസിദ്ധിയിൽ ഉയർന്നു കഴിഞ്ഞാലോ എല്ലാ ഭൗതിക പ്രവർത്തനങ്ങളും നിരോധിക്കുക. അതാണ് എന്ത് അവിടെ പറയുന്നത്, ഉപായമായിട്ട് പറഞ്ഞപ്പോ അഷ്ടാംഗ യോഗ പദ്ധതിയിൽ പ്രാരംഭകനായിട്ടുള്ള വ്യക്തി കർമ്മം ചെയ്യുന്നു, കർമ്മമാണ് മാർഗം. ഉയർന്നു കഴിഞ്ഞാലോ നമ്മൾ എന്ത് ചെയ്യുന്നു? ഭൗതികമായ എല്ലാ പ്രവർത്തനങ്ങളും നിരോധിക്കുക എന്നുള്ളതാണ് അവിടെ. അപ്പോൾ നമ്മൾ ആത്മീയ വികസനത്തിന്റെ ഗോവണി കാണിക്കാണ്. ഫസ്റ്റ് കർമ്മകാന്ഡം, കാരണം നമ്മളെ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പോലെ കർമ്മകാന്ഡങ്ങൾ ചെയ്യും നമ്മൾ. അതായത് ഫലവത്തായ തൊഴിലാളികളെ സ്വർഗീയ ഗ്രഹങ്ങളിലേക്ക് ഉയർത്തുന്നതിനുള്ള ആചാരങ്ങൾ നടത്തുന്നു, വേദഗ്രന്ഥങ്ങൾക്ക് അനുസൃതമായിട്ട് നിയന്ത്രിതമായ ഇന്ദ്രിയാസക്തി. അപ്പൊ നമ്മള് കർമ്മകാന്ഡം ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പോലെ ആ കർമ്മകാന്ഡത്തിൽ പറഞ്ഞ പോലെ കർമ്മങ്ങൾ ചെയ്യുന്നു. അപ്പോൾ ഇവിടെ എന്താ സംഭവിക്കുന്ന? ഒരു വ്യക്തിയുടെ കർമ്മത്തിന്റെ ഫലങ്ങളെ ഉപേക്ഷിക്കും. അങ്ങനെ കർമ്മം ചെയ്യുമ്പോൾ ആ കർമ്മത്തിന്റെ ഫലങ്ങൾ നമ്മൾ ഉപേക്ഷിക്കുന്നു. അതായത് കർമ്മയോഗ അല്ലെങ്കിൽ നിഷ്കാമ കർമ്മയോഗം, കർമ്മത്തിന്റെ ഫലങ്ങൾ ഉപേക്ഷിക്കും. പിന്നത്തേൽ വരുമ്പോഴോ ജ്ഞാനയോഗത്തിലേക്ക് എത്തുമ്പോ എന്താണ്? കർമ്മത്തിന്റെ ഫലം ഉപേക്ഷിച്ചു. പിന്നെ അത് കൂടാതെ
ജ്ഞാനം നേടി പിന്നെ അവിടെ വേറെ എന്തും കൂടി വന്നു, തപസ്സും കൂടി ചെയ്യാൻ സാധിക്കും. നമുക്ക് കുറച്ചും കൂടി അറിയാണ് ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയുമ്പോൾ നമ്മൾ അവിടെ ജ്ഞാനവും നേടി നമ്മൾ അവിടെ എന്തും കൂടി തുടങ്ങി, തപസ് അനുഷ്ഠിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റെപ്പിൽ വന്നപ്പോ എന്താണ്, അഷ്ടാംഗ യോഗയിലേക്ക് കടന്നു. കർമ്മത്തിന്റെ ഫലം ത്യജിച്ചു, ജ്ഞാനവും നേടി. പിന്നെ അഷ്ടാംഗ യോഗ പദ്ധതിയിലൂടെ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക, പിന്നെ പരമാത്മാവിനെ ഹൃദയത്തിൽ ധ്യാനിക്കാൻ തുടങ്ങി. അടുത്തതാണ് എന്ത്, ഭക്തിയോഗം. ഭക്തിയോഗത്തിലൂടെ പ്രേമപൂർവ്വം ഭഗവാൻ കൃഷ്ണന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. അതാണ് ഭക്തി. ഒന്നുകിൽ നമുക്ക് എന്ത് ചെയ്യാം, ഫസ്റ്റ് നേരെ ഭക്തിയോഗത്തിലേക്ക് കടക്കാം. അതല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇപ്പൊ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കർമ്മകാണ്ഡത്തിൽ പറഞ്ഞിരിക്കുന്ന പോലെ കർമ്മങ്ങൾ ചെയ്യാം. ആ കർമ്മത്തിന്റെ ഫലം നമുക്ക് ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യാം, അല്ലെങ്കിൽ ഉപേക്ഷിച്ചുകൊണ്ട് ചെയ്യാം. കർമ്മം ഉപേക്ഷിച്ച് ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ ഭഗവാനെ കുറിച്ച് അറിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പിന്നെ യോഗ പദ്ധതികളിലൂടെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഈ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും ഒക്കെ നിയന്ത്രിച്ചുകൊണ്ട് ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് ഭഗവാനിലേക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പൊ ഇതാണ് നമ്മുടെ ആത്മീയ വികസനത്തിന്റെ ഗോവണി എന്ന് പറഞ്ഞ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് ഏത് തന്നെയാണ്, ഭക്തിയോഗം തന്നെയാണ്. നേരിട്ട് ഭഗവാനെ പ്രാപിക്കാനായിട്ട് നമുക്ക് എന്ത് സാധിക്കും, ഭക്തിയോഗത്തിലൂടെ ഭഗവാന് സേവനം ചെയ്യുന്നത് കൊണ്ട് നമുക്ക് സാധിക്കും. മറ്റുള്ളതിന്റെ ഒന്നും ആവശ്യം തന്നെ നമുക്കില്ല, നേരെ നമുക്ക് കടക്കാനായിട്ട് സാധിക്കും. യഥാ ഹീനേന്ദ്രിയേഷു ന കർമ്മസനുഷജ്ജതേ സർവസങ്കല്പ സന്യാസി യോഗാരൂഢസ്തദോച്യത്തെ. ഭൗതിക തൃഷ്ണകളെല്ലാം ത്യജിച്ച് ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയോ ഫലം ഉദ്ദേശിച്ചോ യാതൊന്നും പ്രവർത്തിക്കാത്ത ആളെ യോഗാരൂഢൻ എന്ന് പറയാം. അപ്പൊ യോഗാരൂഢൻ എന്ന് വെച്ചാൽ ആരാണ്, ഭൗതികമായിട്ടുള്ള എല്ലാ ആഗ്രഹങ്ങളും ഉപേക്ഷിച്ച് ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയോ ഫലം ആഗ്രഹിച്ചോ പ്രവർത്തിക്കാത്ത വ്യക്തിയെ നമുക്ക് എന്ത് പറയാം, യോഗാരൂഢൻ എന്ന് പറയാനായിട്ട് സാധിക്കും. ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളെല്ലാം ഉപേക്ഷിച്ച് ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി ഫലം ഉദ്ദേശിച്ചോ യാതൊന്നും പ്രവർത്തിക്കാത്ത വ്യക്തിയാണ് ആര്, യോഗാരൂഢൻ എന്ന് പറയുന്നത്. ഇപ്പൊ യോഗാരൂഢൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിസ്സംഗതയോടെ പ്രവർത്തിക്കുക. എന്തുകൊണ്ട് എനിക്ക് ശുദ്ധമായ ബോധം ലഭിക്കുന്നില്ല, ശരീരത്തിലല്ല മനസ്സിൽ പ്രവർത്തിക്കുക. അപ്പൊ യോഗാരൂഢൻ എന്ന് പറഞ്ഞാൽ ആരാണ് ഇവിടെ പറഞ്ഞത്, ഭൗതികമായ ആഗ്രഹങ്ങളെല്ലാം ഉപേക്ഷിച്ച് ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയോ ഫലം ഉദ്ദേശിച്ചോ യാതൊന്നും പ്രവർത്തിക്കാത്ത വ്യക്തിയാണ് യോഗാരൂഢൻ. അതായത് നിസ്സംഗതയോടുകൂടെ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് ആര്, യോഗാരൂഢൻ എന്ന് പറയുന്നത്. ഉദ്ധരേതാത്മനാത്മാനം ആത്മനാമവസാദയേത് ആത്മൈവാഹ്യാത്മനോ ബന്ധുരാത്മൈവാരിപുരാത്മനഃ. മനുഷ്യൻ മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കണം, അധപതിക്കരുത്. ഭക്തനായ ആത്മാവിന് തന്റെ മനസ്സാണ് ബന്ധു, അത് തന്നെയാണ് ശത്രു. അപ്പൊ മനുഷ്യൻ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കുകയാണ് വേണ്ടത്, അല്ലാതെ അധപതിക്കാനായിട്ട് പാടില്ല. ഭക്തനായ ആത്മാവിന്, ഈ ഭൗതിക ലോകത്തില് ഭക്തനായിട്ടുള്ള ആത്മാവിനെ സംബന്ധിച്ച് മനസ്സാണ് എന്ത്, ബന്ധുവായിട്ടിരിക്കുന്നതും ശത്രുവായിട്ടിരിക്കുന്നതും ആര് തന്നെയാണ്, മനസ്സ് തന്നെയാണ്. ആ മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കണം. നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, അധപതിക്കാനായിട്ട് പാടില്ല. ആത്മാവെന്ന പദം സന്ദർഭത്തിനനുസരിച്ച് ശരീരത്തെയോ മനസ്സിനെയോ ജീവനെയോ സൂചിപ്പിക്കുന്നു. അപ്പൊ ഇവിടെ ആത്മാവെന്ന പദം എങ്ങനെയാണ്, സന്ദർഭത്തിനനുസരിച്ച് മാറും. ചിലപ്പോ ശരീരത്തെ പറയാം, ചിലപ്പോ മനസ്സിനെ പറയാം, ചിലപ്പോ ജീവാത്മാവിനെ തന്നെ പറയാം. അങ്ങനെ പലതരത്തിലും സന്ദർഭത്തിനനുസരിച്ച് ആത്മാവെന്ന പദത്തിന്റെ പദം മാറിക്കൊണ്ടിരിക്കും. യോഗ പരിശീലനത്തിന്റെ കേന്ദ്ര ബിന്ദു മനസ്സായത് കൊണ്ട് തന്നെ ഇവിടെ ആത്മപദം മനസ്സിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇവിടെ അപ്പൊ ആത്മാവെന്ന പദം എന്തിനാ സൂചിപ്പിക്കുന്നത്, മനസ്സിനെയാണ്. കാരണം യോഗ പരിശീലനത്തിന് നമുക്ക് മെയിൻ ആയിട്ട് എന്താണ്, മനസ്സിനെ നിയന്ത്രിക്കുക എന്നുള്ളതാണ് യോഗ പരിശീലനങ്ങളുടെ ലക്ഷ്യം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ ആത്മാവെന്ന് പറയുന്നത് മനസ്സ് തന്നെയാണ്. ഈ നിർദ്ദേശത്തിന് ഊന്നൽ കൊടുക്കുകയാണ് ഹി എന്ന പദം. അതായത് ഒരാൾ നിശ്ചയമായിട്ടും എന്ത് ചെയ്യണം, മനസ്സിനെ നിയന്ത്രിച്ചിരിക്കണം. കൂടെ അതുകൊണ്ടാണ് ഇവിടെ എന്ത് പദം പറഞ്ഞിരിക്കുന്നത്, ഹി എന്ന പദം ഇത് ഊന്നൽ കൊടുക്കാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നതാണ്. നിശ്ചയമായിട്ടും എന്ത് ചെയ്തിരിക്കണം, മനസ്സിനെ നിയന്ത്രിച്ചിരിക്കണം. ബന്ധുരാത്മാത്മനസ്തസ്യ യേനാത്മൈവാത്മനാജിതഃ അനാത്മനസ്തു ശത്രുത്തെ വർത്തേതാത്മൈവ ശത്രുവത്. മനസ്സിനെ ജയിച്ചവന് അത് മനസ്സ് തന്നെയാണ് ഉറ്റ സുഹൃത്ത്, അതിന് കഴിയാത്തവനാകട്ടെ മനസ്സ് പരമശത്രുവായിരിക്കും. അപ്പൊ മനസ്സിനെ ജയിച്ചു കഴിഞ്ഞാൽ മനസ്സ് ഉറ്റ സുഹൃത്തായിരിക്കും, മനസ്സിനെ ജയിച്ചില്ലെങ്കിലോ മനസ്സ് നമ്മുടെ പരമശത്രുവായിരിക്കും. ഹൃദയസ്ഥനായ പരമാത്മാവിനെ കണ്ടെത്താനും അവിടത്തെ അജ്ഞാനശ്രുതം പ്രവർത്തിക്കാനും കളമൊരുക്കലത്രേ ശരിയായ യോഗാനുഷ്ഠാനം. നേരെ കൃഷ്ണാവബോധം കൈക്കൊള്ളുന്നവർ ഭഗവതാജ്ഞയ്ക്ക് മുന്നിൽ
പൂർണ്ണമായും സ്വാത്മാർപ്പണം ചെയ്യുക സ്വാഭാവികമാണ്. അപ്പൊ പരമാത്മാവിനെ കണ്ടെത്തുക, അവിടുത്തെ ആജ്ഞാനുസൃതം പ്രവർത്തിക്കാൻ കളമൊരുക്കുക, അതാണ് എന്ത് ശരിയായ യോഗാനുഷ്ഠാനം എന്ന് പറഞ്ഞാല്. ഭഗവാനെ കണ്ടെത്തുക, പരമാത്മാവിനെ കണ്ടെത്തുക, ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് പ്രവർത്തിക്കാനുള്ള കളമൊരുക്കുക, അതാണ് എന്ത് ശരിയായിട്ടുള്ള യോഗാനുഷ്ഠാനം എന്ന് പറയുന്നത്. നേരെ കൃഷ്ണാവബോധം കൈക്കൊള്ളുന്നവരാണെങ്കിലോ ഭഗവാന്റെ ആജ്ഞയ്ക്ക് മുന്നിൽ പൂർണ്ണമായിട്ടും സ്വാത്മാർപ്പണം ചെയ്യുന്ന സ്വാഭാവികമാണ്. ഇപ്പൊ കൃഷ്ണാവബോധം കൈക്കൊള്ളുന്ന വ്യക്തികൾ എന്താണ് ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുന്നത് മാത്രമല്ല ഭഗവാനെ സ്വാത്മാർപ്പണം ചെയ്യാണ്. സ്വന്തമായിട്ട് ഭഗവാന് ആത്മാവും ശരീരവും മനസ്സും എല്ലാം ഭഗവാന് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. സ്വാഭാവികമായിട്ട് ചെയ്യുന്നതാണ് എന്ത് കൃഷ്ണാവബോധം എന്ന് പറഞ്ഞ. കൃഷ്ണാവബോധം കൈക്കൊള്ളുന്നവര് സ്വാഭാവികമായിട്ടും ഭഗവാൻ എന്ത് ചെയ്യാണ് പൂർണ്ണമായിട്ടും സ്വാത്മാർപ്പണം ചെയ്യുക. സ്വന്തം മനസ്സും ശരീരവും ആത്മാവും എല്ലാം ഭഗവാന് സമർപ്പിക്കുക. ജിതാത്മന പ്രശാന്തസ്യ പരമാത്മാ സമാഹിതഃ ശീതോഷ്ണ സുഖ ദുഃഖേഷു തഥാ മാനാപമാനയോ. മനസ്സിനെ കീഴടക്കിയവൻ ശാന്തി നേടുകയാൽ പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ള ഒരാൾക്ക് തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം ഒന്നുപോലെ തന്നെയാണ്. അപ്പൊ മനസ്സിനെ കീഴടക്കി കഴിഞ്ഞാൽ ശാന്തി നേടുന്നത് കൊണ്ട് തന്നെ പരമാത്മാവിനെ പ്രാപിച്ചു എന്ന് പറയാൻ സാധിക്കും. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് പിന്നെന്താണ് തണുപ്പും ചൂടും സുഖവും ദുഃഖവും എല്ലാം എങ്ങനെയായിരിക്കും, എല്ലാം ഒരുപോലെ തന്നെയായിരിക്കും. പരമാത്മാവിന്റെ നിർദ്ദേശം തനിയെ അനുസരിച്ചു കൊള്ളാം എന്നുള്ളതാണ് മനോനിയന്ത്രണത്തിന്റെ ഫലം. മനസ്സിനെ നിയന്ത്രിച്ചാലുള്ള ഫലം എന്താണ്, പരമാത്മാവിന്റെ നിർദ്ദേശം തനിയെ അനുസരിച്ചു കൊള്ളുന്നതാണ് മനസ്സിനെ നിയന്ത്രിച്ചാലുള്ള ഗുണം. കൃഷ്ണാവബോധത്തിൽ ഒരാൾക്ക് ഈ അതീന്ദ്രിയാവസ്ഥ ഉടനെ കൈവരിക്കുന്നത് കൊണ്ട് ആ ഭക്തനെ സുഖദുഃഖങ്ങളോ ശീതോഷ്ണങ്ങൾ എന്നിങ്ങനെയുള്ള ഭൗതിക ജീവിതത്തിലെ ദ്വന്ദ്ങ്ങൾ ബാധിക്കുകയില്ല. കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് പെട്ടെന്ന് തന്നെ ഈ അതീന്ദ്രിയാവസ്ഥ കൈവരിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ആ വ്യക്തിയെ, കൃഷ്ണാവബോധത്തിലുള്ള ഒരു ഭക്തന് സുഖദുഃഖങ്ങളോ ശീതോഷ്ണങ്ങളോ ഇതൊന്നും ആ ഭക്തനെ ബാധിക്കുന്നില്ല. ഈ ദ്വന്ദ്ങ്ങളൊന്നും ബാധിക്കില്ല. പ്രായോഗികമായ സമാധി അല്ലെങ്കിൽ പരമാത്മാവിൽ മുഴുകുക എന്നതാണ് ഈ അവസ്ഥ. അപ്പോൾ അതിനെന്താ പറയണത്, പ്രായോഗികമായുള്ള സമാധി അല്ലെങ്കിൽ പരമാത്മാവിൽ മുഴുകുക എന്നതാണ് ഈ അവസ്ഥ. ഏത് കൃഷ്ണാവബോധത്തില് ഒരാൾക്ക് അതീന്ദ്രിയമായ അവസ്ഥ കൈവരുന്നത് കൊണ്ട് തന്നെ ഭക്തന് സുഖദുഃഖങ്ങളോ ശീതോഷ്ണങ്ങളോ എന്നിങ്ങനെ ഭൗതിക ജീവിതത്തിലെ ദ്വന്ദ്ങ്ങളൊന്നും തന്നെ അവരെ ബാധിക്കുന്നില്ല. പ്രായോഗികമായ സമാധി അതല്ലെങ്കിൽ പരമാത്മാവിൽ മുഴുകുക എന്നതാണ് എന്ത് ഈ ഒരു അവസ്ഥയെ നമുക്ക് പറയാൻ സാധിക്കുന്നത്. ജ്ഞാന വിജ്ഞാന തൃപ്താത്മാ കുടസ്ഥോ വിജിതേന്ദ്രിയഃ യുക്ത ഇത്യുച്യതേ യോഗി സമലോഷ്ടാശ്മ കാഞ്ചനഃ. ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായ ഒരാളെ ആത്മസാക്ഷാത്കാര നിഷ്ഠനായ യോഗി എന്ന് പറയാം. ആത്മസംയമിയായ അയാൾ അഭൗതികതയിൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് അയാളുടെ ദൃഷ്ടിയിൽ കല്ലും മണ്ണും സ്വർണവും എല്ലാം ഒന്നുപോലെയാണ്. അപ്പൊ ജ്ഞാനം കൊണ്ടും ആത്മസാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായിട്ടുള്ള വ്യക്തിയെ, സാക്ഷാത്കാരം കൊണ്ടും സംതൃപ്തനായ വ്യക്തിയെ നമുക്ക് എന്ത് പറയാം, ആത്മസാക്ഷാത്കാര നിഷ്ഠനായിട്ടുള്ള യോഗി എന്ന് പറയാനായിട്ട് സാധിക്കും. ആ വ്യക്തി എങ്ങനെയാണ്, അഭൗതികതയിലാണ് ആ വ്യക്തി സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അയാളുടെ ദൃഷ്ടിയില് കല്ലും മണ്ണും സ്വർണവും എല്ലാം എങ്ങനെയാണ്, ഒരേപോലെ തന്നെയായിരിക്കും അയാളുടെ ദൃഷ്ടിയില്. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവനാകട്ടെ കൃഷ്ണന് സ്വയം സമർപ്പിതനാകിയാൽ തികച്ചും നിയന്ത്രിത മനസ്കനാണ്. അപ്പൊ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവൻ ഭഗവാന് സ്വയം സമർപ്പിച്ചത് കൊണ്ട് എങ്ങനെയായിരിക്കും, മനസ്സിനെ നിയന്ത്രിച്ച വ്യക്തിയാണ്. ഭൗതിക പാണ്ഡിത്യം കൊണ്ട് അയാൾക്ക് യാതൊരു ആവശ്യമില്ലാത്തതിനാൽ അയാൾ ഇന്ദ്രിയങ്ങൾക്ക് അതീതനുമായിരിക്കും. കാരണം അയാൾക്ക് ഭൗതികമായ പാണ്ഡിത്യം കൊണ്ട് യാതൊരു ആവശ്യമില്ല. കൃഷ്ണാവബോധം കൈവരിച്ച വ്യക്തിയാണ്, ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അയാൾ ഇന്ദ്രിയങ്ങൾക്ക് അതീതനായിരിക്കും. മറ്റുള്ളവർ അമൂല്യമെന്ന് കരുതാവുന്ന ആ പാണ്ഡിത്യവും മാനസികമായ ഊഹാപോഹങ്ങളും അയാളുടെ ദൃഷ്ടിയിൽ എന്താണ്, ചരൽക്കല്ലുകളെക്കാൾ വിലപ്പെട്ടതല്ല. ദൃഷ്ടിയില് അതിനേക്കാളും വിലപ്പെട്ടതാണ് എന്ത്, ചരൽക്കല്ലുകൾ. മറ്റുള്ളവർക്ക് അത് എന്തായിരിക്കും, അമൂല്യമാണ്. ഇത് പാണ്ഡിത്യവും മാനസികമായിട്ടുള്ള ഊഹാപോഹങ്ങളൊക്കെ. പക്ഷെ കൃഷ്ണാവബോധം സിദ്ധിച്ച ഒരു വ്യക്തിയെ സംബന്ധിച്ച് അതൊന്നും ഒരു വിലയും ഇല്ല എന്നാണ് ഇവിടെ പറയുന്നത്. സുഹൃൻ മിത്രാരുദാസീന മധ്യസ്ഥാദ്യേഷു ബന്ധുഷു സ്വാതുഷ്യപീച്ച പാപേഷു സമബുദ്ധിർവിശിഷ്യത്തെ. സ്വന്തം സുഹൃത്തുക്കൾ, ഗുണകാംക്ഷികൾ, ശത്രുക്കൾ, ഉദാസീനന്മാർ, ഈർഷ്യാലുക്കൾ, ബന്ധുക്കൾ, സജ്ജനങ്ങൾ, പാപികൾ എന്നിവരെല്ലാം സമഭാവനയോടെ വീക്ഷിക്കുന്നവൻ അല്പം കൂടി പുരോഗതി നേടിയവനാണ്. പിന്നെ ഈ സ്വന്തം സുഹൃത്തുക്കള്, ഗുണകാംക്ഷികള്, ശത്രുക്കള്, ഉദാസീനന്മാര്, ഈർഷ്യാലുക്കള്, ബന്ധുക്കള്, സജ്ജനങ്ങള്, പാപികള് ഇവരൊക്കെ സമഭാവനയോടെ വീക്ഷിക്കുന്നവർ എങ്ങനെയാണ്, അല്പം കൂടി പുരോഗതി നേടിയവരാണ്. ഇവരെല്ലാവരെയും സമഭാവനയോടെ വീക്ഷിക്കാൻ കഴിയുന്നത്. ഇപ്പൊ മനസ്സിന്റെ 6 ശത്രുക്കൾ എന്ന് പറഞ്ഞ എന്താണ്,
കാമ, ക്രോധ, ലോഭം, മതം, മോഹം, മാത്സര്യം. അതാണ് എന്ത് മനസ്സിന്റെ 6 ശത്രുക്കൾ എന്ന് പറയുന്നത്. കാമം, ക്രോധം, ലോഭം, മതം, മോഹം, മാത്സര്യം. അതാണ് എന്ത് മനസ്സിന്റെ 6 ശത്രുക്കളാണിത്. കാമം, ക്രോധം, ലോഭം, മതം, മോഹം, മാത്സര്യം. മനസ്സിന്റെ 6 ശത്രുക്കളായിട്ട് പറയാം. കാമം, ക്രോധം, ലോഭം, മതം, മോഹം, മാത്സര്യം. 6ാമത്തെ യോഗ പരിശീലനത്തിന്റെ ഘട്ടങ്ങള്. ആദ്യത്തെ 8 നമ്മൾ പറഞ്ഞെന്താണ് യോഗ പരിശീലനത്തിന്റെ ഘട്ടങ്ങൾ? യമ, നിയമ, ആസന, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമിതി. ഇതാണ് എന്ത് യോഗ പരിശീലനത്തിന്റെ ഘട്ടങ്ങൾ എന്ന് പറയുന്നത്. യോഗി യുഞ്ചീത സതത ആത്മാനം രഹസി സ്ഥിതഃ ഏകാകി യത് ചിത്താത്മാ നിരാശീരാപരിഗ്രഹ. ഒരു അതീന്ദ്രിയജ്ഞാനി എപ്പോഴും തന്റെ ശരീരം, മനസ്സ്, ആത്മാവ് എന്നിവയെ പരമപുരുഷനുമായുള്ള ബന്ധത്തിൽ ഏർപ്പെടുത്തണം. വിജന സ്ഥലത്ത് ഒറ്റയ്ക്ക് താമസിക്കുകയും മനസ്സിനെ ശ്രദ്ധയോടെ നിയന്ത്രിക്കുകയും വേണം. അയാൾക്ക് യാതൊന്നിലും ആശയോ മമതയോ തോന്നരുത്. അപ്പൊ ഒരു അതീന്ദ്രിയ ജ്ഞാനി എപ്പോഴും എന്ത് ചെയ്യണം? തന്റെ ശരീരം, മനസ്സ്, ആത്മാവ് ഇതിനെ പരമപുരുഷനുമായുള്ള ബന്ധത്തിൽ ഏർപ്പെടുത്തുക. എപ്പോഴും തന്റെ ശരീരവും മനസ്സും ആത്മാവിനെ. എന്നിട്ട് എന്ത് വേണം? വിജന സ്ഥലത്ത് ഒറ്റയ്ക്ക് താമസിച്ച് മനസ്സിനെ ശ്രദ്ധയോടുകൂടി നിയന്ത്രിക്കാൻ വേണം. അയാൾക്ക് എന്ത് പാടില്ല? യാതൊന്നിലും ആശയോ മമതയോ ഒന്നും തോന്നാനായിട്ട് പാടില്ല. ഇവിടെ അഷ്ടാംഗ യോഗ പദ്ധതിയെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. അപ്പൊ ഇവിടെ എന്താ വേണ്ടത്? മനസ്സ് ഒറ്റ സ്ഥലത്ത്, വിജനമായ സ്ഥലത്ത് താമസിച്ച് മനസ്സിനെ ശ്രദ്ധയോടെ നിയന്ത്രിക്കുക. ഒന്നിനോടും ആശയോ മമതയോ ഒന്നും അയാൾക്ക് തോന്നാനായിട്ട് പാടില്ല. യാതൊന്നിലും ആസക്തി ഇല്ലാതെ അതേസമയം കൃഷ്ണനുമായി ബന്ധമുള്ള ഏതിനെയും സ്വീകരിച്ചുകൊണ്ടും ഉത്തമ സ്ഥിതി കൈവരിച്ച ഒരാൾ മമതാ ബന്ധങ്ങളെ അതിക്രമിച്ചിരിക്കുന്നു. മറിച്ച് സർവ്വ വിഷയങ്ങളെയും കൃഷ്ണനോട് ബന്ധപ്പെട്ടതാണെന്നറിയാതെ ഉപേക്ഷിക്കുന്നവന്റെ പരിത്യാഗം പൂർണ്ണമല്ലതാനും. അപ്പൊ യാതൊന്നിലും ആസക്തി ഇല്ലാതെ എല്ലാതും ഭഗവാനുമായിട്ട് ബന്ധമുള്ള എല്ലാത്തിനെയും സ്വീകരിച്ചുകൊണ്ട് ഉത്തമ സ്ഥിതി കൈവരിച്ച ഒരാള് എങ്ങനെയായിരിക്കും? എല്ലാ മമതാ ബന്ധങ്ങളെയും അതിക്രമിച്ചിരിക്കുന്നു എന്ന് പറയാം. പക്ഷെ ഭഗവാനോട് ബന്ധപ്പെട്ട വിഷയങ്ങളാണെന്ന് അറിയാതെ അതെല്ലാം ഉപേക്ഷിക്കുന്നവന്റെ പരിത്യാഗം എപ്പോഴും എങ്ങനെയല്ല? പൂർണ്ണമല്ല എന്നാണ് ഭക്തിരസാമൃത സിന്ധുവിൽ പറയുന്നതാണത്. ശുചൗ ദേശേ പ്രതിഷ്ഠാപ്യ സ്ഥിരമാസാനമാത്മനഃ നാത്യുച്ഛിതം നാതിനീചം ചൈലാജിനാകുശോത്തരം തത്രൈകാഗ്രം മനഃ കൃത്വാ യഥാ ചിത്തേന്ദ്രിയാക്രിയഃ ഉപവിശ്വാസേന യുച്യാദ്യോ ഉപവിശ്വാസേന ഒരു മിനിറ്റ് ഇവിടെ ഉപവിശ്വാസേന യുദ്ധ്യാഗ ആത്മവിശുദ്ധയെ. യോഗ പരിശീലനത്തിന് ഉദ്ദേശിക്കുന്നവർ ഒരു വിജന സ്ഥലത്ത് പോയി നിലത്ത് കുശപ്പുല്ല് വിരിച്ച് അതിനു മീതെ മാൻതോലും വസ്ത്രവും വിരിക്കണം. ഇരിപ്പിടം അത്യുന്നതമോ ഏറെ താഴ്ന്നതോ ആകരുത്. പരിസരം വിശുദ്ധമായിരിക്കണം. യോഗി ഈ ആസനത്തിൽ ഉറച്ചിരുന്ന് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് ഏകാഗ്ര ചിത്തനായി ആത്മശുദ്ധീകരണത്തിന് വേണ്ടി യോഗം അനുഷ്ഠിക്കണം. അപ്പോൾ ഇവിടെ പറഞ്ഞത് എന്താണ്? യോഗ പരിശീലനത്തിന് ഉദ്ദേശിക്കുന്നവർ ഒരു വിജന സ്ഥലത്ത് പോയി നിലത്ത് കുശപ്പുല്ല് വിരിച്ച് അതിനു മീതെ മാൻതോലും വസ്ത്രവും വിരിക്കണം. അപ്പോ ആ ഇരിക്കേണ്ട പോസ്റ്റർ എങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, എങ്ങനെയാണ് പൊസിഷൻ എങ്ങനെയാണെന്ന് പറയാണ്. ഇപ്പൊ യോഗ പരിശീലനത്തിന് ഇരിക്കാൻ ഉദ്ദേശിക്കുന്നവർ ഒരു വിജന സ്ഥലത്ത് പോയിട്ട് നിലത്ത് എന്ത് വേണം? കുശപ്പുല്ല് വിരിക്കണം, ദർഭപ്പുല്ല് അത് വിരിക്കുക. അതിന് മീതെ മാൻതോലും വസ്ത്രവും വിരിക്കണം. ഇരിപ്പിടം എങ്ങനെ പാടില്ല? ഭയങ്കര ഉയർന്നതും പാടില്ല, താഴ്ന്നതും പാടില്ല. പരിസരം എങ്ങനെയായിരിക്കണം? ശുദ്ധമായതായിരിക്കണം, വിശുദ്ധമായതായിരിക്കണം. യോഗി ഈ ആസനത്തിൽ ഉറച്ചിരുന്ന് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് ഏകാഗ്ര ചിത്തനായി ആത്മശുദ്ധീകരണത്തിന് വേണ്ടി യോഗം അനുഷ്ഠിക്കുക. അപ്പൊ ഇവിടെ ഇരുന്നിട്ട് എന്ത് ചെയ്യണം? ഏകാഗ്ര മനസ്സോടെ ഏകാഗ്ര ചിത്തനായിട്ട് ആത്മശുദ്ധീകരണത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? യോഗം അനുഷ്ഠിക്കണം.
വിശുദ്ധ പരിസരം എന്നത് തീർത്ഥാടന കേന്ദ്രങ്ങളെ സൂചിപ്പിക്കുന്നു. വിശുദ്ധ പരിസരം എന്ന് പറഞ്ഞാൽ എന്താണ്? തീർത്ഥാടന കേന്ദ്രങ്ങളെ സൂചിപ്പിക്കുന്നതാണ്. കലിയുഗത്തിലെ മനുഷ്യർ പൊതുവെ അല്പായുസുക്കളും ആത്മീയ ബോധം കുറഞ്ഞവരും വിവിധ ക്ലേശങ്ങളാൽ അസ്വസ്ഥരുമായി കാണപ്പെടുന്നതെന്ന് ബൃഹത് നാരദീയ പുരാണത്തിൽ പറഞ്ഞിരിക്കുന്നത് ആത്മാവബോധത്തിലുള്ള അത്യുത്തമോപായം ഭഗവത് നാമോച്ചാരണമാണെന്ന് വസ്തുതയും അതിൽ പ്രസ്താവിക്കുന്നുണ്ട്. വിശുദ്ധ പരിസരം എന്ന് പറയുന്നത് എന്തിനെ സൂചിപ്പിക്കുകയാണ്? തീർത്ഥാടന കേന്ദ്രങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. കലിയുഗത്തിലെ മനുഷ്യർ പൊതുവെ എങ്ങനെയാണെന്നാണ് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. അല്പായുസുക്കളാണ്, ആത്മീയ ബോധം കുറഞ്ഞവരാണ്, പലതരത്തിലുള്ള ക്ലേശങ്ങൾ കൊണ്ട് അസ്വസ്ഥരായി കാണപ്പെടുന്നതാണെന്ന് ബൃഹത് നാരദീയ പുരാണത്തിലും പറഞ്ഞിട്ടുണ്ട്. ആത്മാവ ബോധത്തിനുള്ള അത്യുത്തമ ഉപായം എന്താണ്? ആത്മാവബോധത്തിനുള്ള ഏറ്റവും അത്യുത്തമായിട്ടുള്ള ഉപായം പറയുന്നത് ഭഗവാന്റെ നാമോച്ചാരണം ചെയ്യുക എന്നുള്ളതാണ്. എന്ത് പറയുന്നത്? ഏറ്റവും ഉത്തമമായിട്ടുള്ള ഉപായമായിട്ട് പറയുന്നത്. സമം കായാശിരോ ഗ്രീവം ധാരയന്നാചലം സ്ഥിര സംപ്രേക്ഷ്യ നാസികാഗ്രം സ്വം ദിശ്ചാനാവലോകയൻ പ്രശാന്താത്മവിഗതഭിർ ബ്രഹ്മചാരി വ്രതേ സ്ഥിതഃ മനാ സംയമ്യ മച്ചിത്തോ യുക്ത ആസീത മത്പരഃ. തന്റെ ശരീരവും കഴുത്തും ഋജുരോഗയിൽ നിർത്തിക്കൊണ്ട് യോഗി നാസാഗ്രത്തിൽ ദൃഷ്ടി ഉന്നണം. സ്വസ്ഥവും നിയന്ത്രിതവുമായ മനസ്സോടെ നിർഭയനായി ബ്രഹ്മചര്യാനിഷ്ഠനായി സ്വഹൃദയസ്ഥനായ എന്നെ ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യമെന്ന് ഗ്രഹിച്ച് ധ്യാനിക്കണം. ഒരു മിനിറ്റ്. ഇവിടെ പറയുന്നത് എന്റെ ശരീരവും കഴുത്തും തന്റെ ശരീരവും കഴുത്തും എന്ത് ചെയ്യണം? ഋജുരേഖയിൽ നിർത്തിക്കൊണ്ട് യോഗി നാസത്തിന്റെ അഗ്രത്തില് ദൃഷ്ടി ഉന്ന. എങ്ങനെയാണ്? ശരീരവും കഴുത്തും ഋജുരേഖയിൽ നിർത്തിക്കൊണ്ട് ഇരിപ്പിടം നമ്മൾ പറഞ്ഞു. അതിനുശേഷമുള്ള കാര്യം പറയുന്നത് പിന്നെന്ത് വേണം? സ്വസ്ഥവും നിയന്ത്രിതവുമായ മനസ്സോടുകൂടി നിർഭയനായിട്ട്, ഭയമില്ലാതെ ബ്രഹ്മചര്യാനിഷ്ഠനായിട്ട് സ്വഹൃദയസ്ഥനായ എന്നെ ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യമെന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്യണം? ഭഗവാനെ ധ്യാനിക്കണം. തികച്ചും കൃഷ്ണാവബോധം ഉദിച്ച ഒരാൾക്ക് വിഗതഭി നിർഭയനാവാൻ കഴിയൂ. ഭക്തനായ ജീവാത്മാവ് സ്മൃതി വൈകല്യം മൂലം കൃഷ്ണനും താനുമായുള്ള ശാശ്വത ബന്ധത്തെ വിസ്മരിച്ചതിനാൽ സംഭീതനത്രേ. കൂടെ കൃഷ്ണാവബോധം ഉള്ള ഒരു വ്യക്തിക്ക് മാത്രമാണ് സാധിക്കുന്നത് നിർഭയനാകാൻ സാധിക്കുന്നത്. ഭക്തനായ ജീവാത്മാവിന് എന്ത് സംഭവിച്ചു? സ്മൃതി വൈകല്യം, മറന്നുപോയി, ഓർമ്മ ഇല്ലാതായി. അതുകൊണ്ട് കൃഷ്ണനും താനുമായുള്ള ബന്ധത്തെ മറന്നുപോയത് കൊണ്ട് എങ്ങനെയാണ്? നിർഭയനല്ല, ഭയമുള്ളവനാണ്, സംഭീതനാണ്. ഹൃദയസ്ഥനായ ഈശ്വരന്റെ സാക്ഷാത്കാരമാണ് യോഗാനുഷ്ഠാനത്തിന്റെ ആത്യന്തിക ലക്ഷ്യമെന്നിരിക്കെ കൃഷ്ണാവബോധം ഉദിക്കുമ്പോൾ തന്നെ അയാൾ ഉത്തമയോഗിയായി കഴിഞ്ഞു എന്ന് കരുതാം. അപ്പൊ ഈശ്വര സാക്ഷാത്കാരമാണ് എന്തിന്റെ ലക്ഷ്യം? യോഗാനുഷ്ഠാനത്തിന്റെയും ആത്യന്തിക ലക്ഷ്യം. അപ്പൊ കൃഷ്ണാവബോധം ഉദിക്കുമ്പോ തന്നെ നമുക്ക് എന്ത് മനസ്സിലാക്കാം? അയാൾ ഉത്തമ യോഗിയായി കഴിഞ്ഞു എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. യുഞ്ജന്നേവം സദാത്മാനം യോഗി നിയത മാനസഃ ശാന്തി നിർവാണ പരമമത്സംസ്ഥാമധിഗച്ഛതി. ഇങ്ങനെ മനസ്സ്, ശരീരം, പ്രവർത്തനങ്ങൾ എന്നിവകളെ നിരന്തരം ചൊൽപ്പടിയിൽ നിർത്തിക്കൊണ്ട് ആത്മനിയന്ത്രണം സാധിച്ച അതീന്ദ്രിയജ്ഞാനി ഭൗതിക ജീവിതത്തെ അതിക്രമിച്ച് ദൈവ സാമ്രാജ്യം പോകുന്നു. അപ്പൊ അങ്ങനെ മനസ്സ്, ശരീരം, പ്രവർത്തനങ്ങൾ ഇതിനെ നിരന്തരം ചൊൽപ്പടിയിൽ നിർത്തി ആത്മനിയന്ത്രണം സാധിച്ച അതീന്ദ്രിയജ്ഞാനിക്ക് എന്ത് സാധിക്കും? ഈ ഭൗതികമായിട്ടുള്ള ജീവിതത്തെ മറികടന്നുകൊണ്ട് ദൈവ സാമ്രാജ്യം, അതായത് ഭഗവാന്റെ പരമപദം പോകാനായിട്ട് സാധിക്കും. ഭൗതികമായി ഒന്നും നേടാൻ വേണ്ടിയിട്ടുള്ളതല്ല യോഗചര്യ. ഭൗതികത്വത്തെ സമ്പൂർണമായിട്ട് നിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് യോഗചര്യകളൊക്കെ ചെയ്യുന്നത്? ആത്മസാക്ഷാത്കാരം നേടാൻ വേണ്ടി, അല്ലെങ്കിൽ നമുക്ക് ഈ ഭൗതികതയെ മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഇത്തരത്തിലുള്ള യോഗാചര്യകളും അനുഷ്ഠിക്കുന്നത്. നാത്യശ്നതസ്തു യോഗോസ്തി നാചൈകാന്തമനശ്നതഃ നാചാതി സ്വപ്നശീലസ്യ ജാഗ്രതോ നൈവ ചാർജുന. അർജുന, ഇനി മനസ്സ് മാത്രം നിയന്ത്രിച്ചാൽ പോരാന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അർജുന, വളരെ കുറച്ചു മാത്രം ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും യോഗിയാവാൻ കഴിയില്ല. അപ്പോ ഏറെ ഉറങ്ങുന്നവർക്കും
കുറച്ചുറങ്ങുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും കുറച്ച് ഭക്ഷിക്കുന്നവർക്കും എന്ത് സാധിക്കില്ല? യോഗിയാവാൻ കഴിയില്ല. അപ്പൊ കൃഷ്ണാവബോധം ഉദിച്ച ഒരാൾ ധർമ്മശാസ്ത്ര പ്രോക്തങ്ങളായ ഉപവാസങ്ങൾ അനുഷ്ഠിക്കും. ആവശ്യമില്ലാതെ ഉപവസിക്കുക, ഏറെ ഭക്ഷിക്കുക ആര് ചെയ്യുന്നില്ല? കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി ചെയ്യുന്നില്ല. ഏറെ ഭക്ഷിക്കുന്നവൻ ഉറക്കത്തിലധികം സ്വപ്നം കാണും, തന്മൂലം വേണ്ടതിലേറെ ഉറങ്ങുകയും ചെയ്യും. അപ്പൊ ദിവസത്തിൽ ഒരു 6 മണിക്കൂറിൽ കൂടുതൽ ആരും ഉറങ്ങേണ്ടതില്ല എന്നാണ് ഇവിടെ പ്രഭുപാദർ ഭാവാർത്ഥത്തിൽ പറയുന്നത്. അപ്പൊ ഉറക്കം നമുക്ക് എത്ര മതി എന്നാ പറയണത്? 6 മണിക്കൂർ മതി. കുറെ ഭക്ഷിച്ചു കഴിഞ്ഞാൽ എന്താണ്? നമ്മൾ കുറെ ഉറങ്ങും, കുറെ സ്വപ്നങ്ങളും കാണും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആവശ്യത്തിന് മാത്രം ഭക്ഷണം കഴിക്കാന്നാണ് ഇവിടെ പറയുന്നത്. യുക്താഹാര വിഹാരസ്യ യുക്ത ചേഷ്ടസ്യ കർമ്മസു യുക്ത സ്വപ്നാവബോധസ്യ യോഗോ ഭവതി ദുഃഖഃ. ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി എന്നിവയിൽ നിയന്ത്രണം പാലിക്കുന്നവന് യോഗ പരിശീലനം കൊണ്ട് സർവ്വ ദുഃഖങ്ങളും അകറ്റാൻ കഴിയും. ഇവിടെ പറയുന്നത് ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി ഈ പറഞ്ഞ കാര്യങ്ങളിലെ നിയന്ത്രണം പാലിക്കുന്നവൻ എന്ത് സാധിക്കും? യോഗ പരിശീലനത്തിലൂടെ സർവ്വ ദുഃഖങ്ങളെയും അകറ്റാനായിട്ട് അവർക്ക് സാധിക്കും. ഭക്ഷണത്തെ സംബന്ധിച്ചിടത്തോളം കൃഷ്ണപ്രസാദം മാത്രം ഭക്ഷിക്കുന്ന പതിവ് കൊണ്ട് നിയന്ത്രിക്കാം. അപ്പൊ നമുക്ക് ഭക്ഷണത്തെ നമുക്ക് എങ്ങനെ സാധിക്കും? നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോ കൃഷ്ണപ്രസാദം മാത്രമേ നമ്മൾ കഴിക്കുള്ളൂ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? ഇത് നിയന്ത്രണം കൊണ്ടുവരാനായിട്ട് സാധിക്കും. കൃഷ്ണാവബോധ പ്രേരിതങ്ങളായ പ്രവർത്തികൾ നിറവേറ്റുന്നതിൽ എപ്പോഴും ജാഗരൂകനായ അയാൾ അനാവശ്യമായി ഉറങ്ങുന്നത് വലിയ സമയനഷ്ടമായിട്ടാണ് കരുതുക. അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി കുറെ ഉറങ്ങിക്കഴിഞ്ഞാൽ അയാൾക്ക് അതെന്താണ്? വലിയൊരു സമയനഷ്ടമായിട്ടാണ് അയാൾക്ക് തോന്നുന്നത്. കാരണം അയാൾ എപ്പോഴും എന്താണ് ആഗ്രഹിക്കുന്നത്? ഭഗവാന് സേവനം ചെയ്യാൻ വേണ്ടിയിട്ടാണ് എല്ലാ സമയം ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ കുറെ ഉറങ്ങിക്കഴിഞ്ഞാൽ അത് വലിയ സമയനഷ്ടമായിട്ടായിരിക്കും അയാൾ കരുതുന്നത്. പ്രവൃത്തിയെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ കൃഷ്ണാവബോധമോർന്ന ഒരാൾ കൃഷ്ണന്റെ താല്പര്യം മുൻനിർത്തിക്കൊണ്ടുള്ള പ്രവർത്തികളിൽ മാത്രമാണ് ഏർപ്പെടുക. അപ്പൊ പ്രവൃത്തിയാണെങ്കിലോ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി എപ്പോഴും എന്താണ് ആഗ്രഹിക്കുന്നത്? ഭഗവാനെ സന്തോഷിപ്പിക്കാൻ, അല്ലെങ്കിൽ ഭഗവാന്റെ താല്പര്യത്തിനനുസരിച്ചുള്ള പ്രവർത്തികൾ ചെയ്യാനാണ് ആര് ഇഷ്ടപ്പെടുന്നത്? കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി എപ്പോഴും ഇഷ്ടപ്പെടുന്നത്. യഥാ വിനിയതം ചിത്തം ആത്മന്യേവാവതിഷ്ഠതേ നിസ്പൃഹ സർവകാമേഭ്യോ യുക്ത ഇത്യുച്യതേ തഥാ. യോഗാനുഷ്ഠാനം കൊണ്ട് മാനസിക പ്രവർത്തനങ്ങളെ നിയന്ത്രിച്ച് അതീന്ദ്രിയാവസ്ഥയിൽ സ്ഥിതി ചെയ്യുമ്പോൾ ഭൗതികമായ ആഗ്രഹങ്ങൾ വെടിഞ്ഞ് അയാളെ യോഗായുക്തൻ എന്ന് പറയാം. അപ്പൊ യോഗാനുഷ്ഠാനം കൊണ്ട് മാനസിക പ്രവർത്തനങ്ങളെല്ലാം നിയന്ത്രിച്ച് അതീന്ദ്രിയ അവസ്ഥയിലാണ് സ്ഥിതി ചെയ്യുമ്പോൾ ഭൗതികമായ ആഗ്രഹങ്ങളെല്ലാം വെടിഞ്ഞ് അയാളെ നമുക്ക് എന്ത് പറയാം? യോഗായുക്തൻ എന്ന് പറയാം. അപ്പൊ യോഗാനുഷ്ഠാനത്തിലൂടെ നമ്മൾ എന്തിനെ നിയന്ത്രിച്ചു? മനസ്സിന്റെ പ്രവർത്തനങ്ങളൊക്കെ നിയന്ത്രിച്ച് അതീന്ദ്രിയ അവസ്ഥയിലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിൽ പിന്നെന്തില്ല? ഭൗതികമായ ആഗ്രഹങ്ങളൊക്കെ വെടിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളെ നമുക്ക് യോഗായുക്തൻ എന്ന് പറയാനായിട്ട് സാധിക്കും. ഇന്ദ്രിയങ്ങളും മനസ്സും എപ്പോഴും സ്വന്തം പ്രവർത്തികളിൽ വ്യാപൃതമാക്കാൻ ശ്രമിക്കുക. വെറും പരിത്യാഗം പ്രായോഗികമല്ല. അതിനാൽ സാമാന്യ ജനങ്ങൾക്ക്, വിശേഷിച്ചും സന്യാസ ജീവിതം സ്വീകരിക്കാത്തവർക്ക് ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും അതീന്ദ്രിയ വൃത്തികളിൽ വ്യാപരിപ്പിക്കുന്നത് പൂർണ്ണമായ ആധ്യാത്മിക നേട്ടത്തിനുള്ള പ്രക്രിയയാണ്. ഇതിനെ ഭഗവത്ഗീത യുക്തം എന്ന് വിശേഷിപ്പിക്കുന്നു. ഇവിടെ പറയുന്നത് ഇന്ദ്രിയങ്ങളും മനസ്സും എപ്പോഴും സ്വന്തം പ്രവർത്തികളിൽ വ്യാപകമാക്കാൻ ശ്രമിക്കും. അതായത് വെറും ഒരു പരിത്യാഗം പ്രായോഗികമല്ല. നമുക്ക് വെറുതെ പരിത്യാഗം ചെയ്യാന്ന് വെച്ചാൽ അത് പ്രായോഗികമല്ല. പക്ഷെ നമ്മൾ എന്താ ചെയ്യുന്നത്? സാമാന്യ ജനങ്ങൾക്ക്, വിശേഷിച്ചും സന്യാസി ജീവിതം സ്വീകരിക്കാത്തവർക്ക് ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും അതീന്ദ്രിയ വൃത്തികളിൽ വ്യാപരിപ്പിക്കുക. അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങളും മനസ്സും നമ്മൾ എന്ത് ചെയ്യാണ്? ഭഗവാന്റെ സേവനത്തിനായിട്ട് ഉപയോഗിക്കുക. ആധ്യാത്മിക നേട്ടത്തിനുള്ള പ്രക്രിയ. അതായത് നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ഇന്ദ്രിയങ്ങളും മനസ്സും മുഴുവനും ഭഗവത് സേവനത്തിനായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അതിനെയാണ് ഭഗവത്ഗീതയിൽ എന്ത് പറയുന്നത്? യുക്തം എന്ന് പറയുന്നത്. ഉദാഹരണം പറയുന്നത് അംബരീഷ് മഹാരാജാവ്. അദ്ദേഹത്തിന്റെ കണ്ണും കയ്യും പിന്നെ അതുപോലെ തന്നെ ത്വക്കും എല്ലാ അവയവങ്ങളും എല്ലാ ഇന്ദ്രിയങ്ങളും എന്തിനു വേണ്ടി ഉപയോഗിച്ചു? ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചു. അതേപോലെ ചെയ്യുന്നതിനെ നമുക്ക് എന്ത് പറയാം? ഭഗവത്ഗീതയിൽ യുക്തം എന്നാണ് അത് വിശേഷിപ്പിക്കുന്നത്. യഥാ ദീപോ നിവാതസ്ഥോ നെങ്കതേ സോപമാ സ്മൃത യോഗിനോ യഥചിത്തസ്യ യുഞ്ചതോ യോഗമാത്മനഃ. സ്വസ്ഥനായി ഭഗവത് ധ്യാനത്തിൽ നിരന്തരം മുഴുകിയിരിക്കുന്ന ഒരു യഥാർത്ഥ കൃഷ്ണഭക്തൻ കാറ്റുകടക്കാത്ത സ്ഥലത്ത് വെച്ച ദീപനാളം പോലെ അചഞ്ചലനായിരിക്കും. അപ്പൊ ഇവിടെ ഭഗവാന്റെ ധ്യാനത്തിൽ നിരന്തരം മുഴുകിയിരിക്കുന്ന ഒരു യഥാർത്ഥ കൃഷ്ണഭക്തൻ എങ്ങനെയായിരിക്കും? കാറ്റില്ലാത്തൊരു സ്ഥലത്ത് വെച്ച് ദീപം കത്തിച്ചു വെച്ചാൽ എങ്ങനെയാണത്? അതിങ്ങനെ ചഞ്ചല ഇല്ലാതെ ഇങ്ങനെ നിൽക്കുന്നത് പോലെ ആ ഭഗവത് ഭക്തനും എങ്ങനെയായിരിക്കും? ഫുള്ള് അചഞ്ചലനായിരിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. കൃഷ്ണഭക്തനും യാത്ര
യാത്ര പരമതേ ചിത്തം നിരുദ്ധം യോഗ സേവയ യത്ര ചൈവാത്മനാത്മാനം പശ്യനാത്മനി തുഷ്യതി സുഖമാത്യന്തികം യത്തത് ബുദ്ധിഗ്രാഹ്യമതീന്ദ്രിയം വേത്തി യത്രാന ചൈവായം സ്ഥിതശ്ചലതി തത്തതഃ യം ലബ്ധ്വാ ചാപരം ലാഭം മന്യതേനാധികം തതഃ യസ്മിൻ സ്ഥിതോ ന ദുഃഖേന ഗുരുണാപി വിചാല്യത്തെ തം വിദ്യാ ദുഃഖ സംയോഗം വിയോഗം യോഗ സംചിതം. സമാധി എന്ന പരിപൂർണാവസ്ഥയിൽ മനസ്സ് യോഗാനുഷ്ഠാനം മൂലം ഭൗതികങ്ങളായ മനോവൃത്തികളിൽ നിന്നും തികച്ചും പിന്മാറിയിരിക്കും. അപ്പൊ സമാധി എന്ന ഒരു അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ, അപ്പൊ നമുക്കറിയാം അഷ്ടാംഗ പദ്ധതിയിലെ ഏറ്റവും ലാസ്റ്റ് ആണ് അല്ലെ, യമ നിയമ ആസന പ്രാണായാമം പ്രത്യാഹാരം ധാരണ ധ്യാന സമാധി. ആ സമാധി എന്ന് പറഞ്ഞ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാല് മനസ്സ് യോഗാനുഷ്ഠാനം മൂലം എന്തായിരിക്കും, ഭൗതികങ്ങളായിട്ടുള്ള മനോവൃത്തികളിൽ നിന്നും തികച്ചും പിന്മാറിയിട്ടുണ്ടായിരിക്കും. നിർമ്മലങ്ങളായ മനസ്സുകൊണ്ട് സ്വന്തം ആത്മാവിനെ സാക്ഷാത്കരിച്ച് ആത്മാവിൽ ആനന്ദം കൊള്ളാനുള്ള കഴിവ് ഈ അവസ്ഥയിൽ സ്വാഭാവികമായിട്ടുണ്ടാവും. ഈ അവസ്ഥയിൽ എങ്ങനെയായിരിക്കും, ആത്മാരാമനായിരിക്കും. ആത്മാവിൽ ആനന്ദം കൊള്ളാനുള്ള ഒരു കഴിവും എന്തിലുണ്ടാവും, ഈ സമാധി അവസ്ഥയിൽ എത്തുമ്പോൾ ഉണ്ടാവും സ്വാഭാവികമായിട്ടും. ആനന്ദഭരിതമായ ആ നിലയിൽ അളവറ്റ അതീന്ദ്രിയ സുഖമാണ് ദിവ്യേന്ദ്രിയങ്ങളിലൂടെ അയാൾക്ക് അനുഭവപ്പെടുന്നത്. അപ്പൊ ആ അവസ്ഥയിൽ എത്തുമ്പോ ആനന്ദം അനുഭവിക്കാനായിട്ട് ആർക്ക് സാധിക്കും, ആ വ്യക്തിക്ക് സാധിക്കും. ആ സമാധി അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ പരമാനന്ദം അനുഭവിക്കാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. മാത്രമല്ല ഇതിലെത്തിയാൽ പിന്നെ ഒരിക്കലും സത്യത്തിൽ നിന്ന് വ്യതിചലിക്കേണ്ടതായിട്ട് വരുന്നില്ല. ഇതിലും വലിയ നേട്ടമില്ല എന്ന് അയാൾക്ക് ബോധ്യപ്പെടുകയും ചെയ്യും. മാത്രമല്ല ഏതൊരു ആപത്ഘട്ടത്തിലും അയാള് ക്ഷുബ്ധനാകുന്നില്ല. ഭൗതികമായുള്ള ബന്ധത്തിൽ നിന്നുള്ളതാകുന്ന സർവ്വക്ലേശങ്ങളിൽ നിന്നുമുള്ള യഥാർത്ഥ മോചനമാണ് ഇത്, ഈ പറഞ്ഞൊരവസ്ഥ. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അയാൾക്ക് പിന്നെ മനസ്സിലാക്കാൻ സാധിക്കും ഇതിനും വലിയത് വേറെ ഒന്നും ഇല്ല എന്നുള്ളൊരു കാര്യം അയാൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഭൗതികയിൽ നിന്നുള്ള വിരാമം അഥവാ നിർവ്വാണത്തിന് ശേഷം കൃഷ്ണാവബോധം എന്നറിയപ്പെടുന്ന ആധ്യാത്മികമായ ഭവത്സേവന പ്രവർത്തനങ്ങൾ തുടരുന്നു. അപ്പൊ ഭൗതികത്തിൽ നിന്ന് വിരാമം അല്ലെങ്കിൽ നിർവ്വാണത്തിന് ശേഷവും, ഭൗതികത്തിൽ നമ്മൾ ഭൗതികത്തിൽ നിന്ന് മാറിയാലും, അതായത് അല്ലെങ്കിൽ നമ്മൾ ബ്രഹ്മനിർവ്വാണം എന്ന് പറയില്ല, നമ്മളിപ്പോ ആത്മീയത്തിലേക്ക് എത്തിയാലും കൃഷ്ണാവബോധം എന്നറിയപ്പെടുന്ന ആധ്യാത്മികമായ ഭഗവത് സേവന പ്രവർത്തനങ്ങൾ തുടരുന്നു. അപ്പൊ ഈ ആധ്യാത്മിക പ്രവർത്തനങ്ങൾ, ഭഗവത് സേവന പ്രവർത്തനങ്ങള് ഈ ഭൗതികത്തിൽ നിന്ന് മാറി ആത്മീയത്തിലെത്തിയാലും നമ്മൾ എന്ത് വേണം, ചെയ്തുകൊണ്ടേയിരിക്കണം. അതവിടെ തുടർന്നുകൊണ്ടേയിരിക്കും. യോഗത്തിന്റെ ഉപോൽപ്പന്നങ്ങളിൽ ആസക്തരാകുന്നവർക്ക് ഒരിക്കലും ഈ ശ്ലോകത്തിൽ പറഞ്ഞതുപോലെ പൂർണ്ണത നേടാൻ സാധിക്കില്ല. പക്ഷെ ഇതൊക്കെ ചെയ്യാൻ സാധിക്കുന്നത് യോഗികൾക്കാണ്. അങ്ങനെ ആ യോഗികൾക്ക് കുറെ ഇതൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് എന്ത് വരും, കുറെ സിദ്ധികളൊക്കെ അവർക്ക് കൈവരിക്കും. അങ്ങനെ ഈ സിദ്ധികളൊക്കെ അവർക്ക് കിട്ടുമ്പോ അതിലോട്ട് ആകർഷണം വരാണെങ്കിൽ അങ്ങനെയുള്ളവർക്ക് പിന്നെ എന്തുണ്ടാവില്ല, പരിപൂർണത നേടാനായിട്ട് സാധിക്കുകയുമില്ല. അങ്ങനെയുള്ളവർക്ക് ഈ യോഗത്തിന്റെ ഉപോൽപ്പന്നങ്ങളിൽ ആകൃഷ്ടരാകുന്നത്, ഇപ്പൊ കുറെ സിദ്ധികളൊക്കെ വരുമ്പോ മറ്റുള്ളവരെ കാഴ്ച കാണിക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് നമ്മൾ ഇറങ്ങി, അല്ലെങ്കിൽ നമുക്ക് അതിനോട് ആകർഷണം വന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് എന്തുണ്ടാവില്ല, ഈ പറഞ്ഞ രീതിയിലുള്ള പൂർണ്ണത നേടാനായിട്ട് അവർക്ക് സാധിക്കില്ല. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ